ഇവൾ ആറ്റിലേക്ക് ചാടുന്നത് ഞാൻ കണ്ടു വളരെ പ്രയാസപ്പെട്ട കരയിലേക്ക് വലിച്ചു കയറ്റി ഈ അസമയത്ത് സാർ പോകണ്ടായിരുന്നു പോയതുകൊണ്ട് ഒരു ജീവനെ രക്ഷിക്കാൻ സാധിച്ചു വാച്ചറുടെ മകൾ ഉറങ്ങിക്കാണു ഒന്ന് വിളിച്ചു തണുത്ത് മരവിച്ച് കിടക്കുകയാണ് ഈ വസ്ത്രങ്ങളൊക്കെ ഒന്ന് മാറ്റണം ആരോ ആകട്ടെ നീ ആ കുട്ടിയുടെ നനഞ്ഞ വസ്ത്രങ്ങളൊക്കെ മാറ്റിയിട്ട് എന്റെ കമ്പിളി എടുത്ത് മൂടിക്കൊടുക്കും നല്ല പ്രായത്തിൽ ഈ പെൺകുട്ടിക്ക് നാട്ടിൽ കാര്യ ചാകേണ്ട കാര്യം ചത്ത ഒക്കൂ അതെന്താ അതങ്ങനെ ആ പെൺകുട്ടിയെ വാച്ചിട്ട് അറിയാം ആനപ്പാറയുടെ ജൗരിത്തള്ളയുടെ ഇളയ മകളാ ഇവളുടെ മൂത്തൊരു വെള്ളം അത് മാറ്റി വന്നാ ചത്തത് അത് പിന്നെ മനഃപൂർവ്വമല്ലായിരുന്നു ഒഴുക്കിപ്പെട്ടു പോയതാ ഇവരൊന്നും വാച്ച് നേരത്തെ പറഞ്ഞില്ലല്ലോ ആ പെൺകുട്ടി ചത്ത് കാണുമെന്ന് കരുതുക ഞാനൊന്നും പറയാതിരുന്നത് കൊള്ളാം അവൾക്ക് എങ്ങനെ ഇരിക്കുന്നു ഒരു കുഴപ്പവും ഇല്ല എഴുന്നേറ്റ് വർത്താനമൊക്കെ പറഞ്ഞു തുടങ്ങി അവൾക്ക് വീട്ടിൽ പോകണം പോലും ഈ പാതിരാക്കും നാളെ നേരം വെളുത്തിട്ട് പോവാന്ന് പറഞ്ഞു നീ പോയി കൂട്ടുകിടന്നു പോയി കിടന്നോ മോളെ ഞാൻ പോയി പായ എടുത്തുകൊണ്ടുവരാം ശരി വാച്ചർ നാളെ രാവിലെ പോയി ഓ ആ കുട്ടിയുടെ അമ്മയും ഇങ്ങോട്ട് വരാൻ പറയും ഞാനൊന്ന് അടുക്കൽ എന്തിനാ ഉച്ചവെക്കുന്നേ അതിനെ കണ്ടില്ല അത് പുറത്തോട്ടൊന്നും വന്നില്ലല്ലോ ആഹാ ഇന്ന് പുറത്തേക്ക് വരൂ പേടിക്കണ്ട ഇപ്പോഴും തണുക്കുന്നു ഇവിടെ സ്ത്രീകൾക്ക് പറ്റിയ വേഷമൊന്നുമില്ല ലൂക്കിയും പനീനേ ഉള്ളൂ വേണോ നീ എന്തിനാ മരിക്കാൻ ഒരുങ്ങിയത് മരിക്കേണ്ടവളാണ് ഞാൻ ആ പോയി കിടന്ന് ഉറങ്ങിക്കോ കൂട്ടിന് വാച്ചറുടെ മകളുണ്ടാവും ഓക്കോ കരയണ്ട വലിയമ്മയുടെ മകൾക്കൊന്നും സംഭവിച്ചിട്ടില്ല രണ്ടെണ്ണത്തിൽ ഒന്നിനെ കാലിന് കൊടുത്ത മഹാഭാവിയാണ് ഞാൻ എന്റെ മോളെ മോളെ ഈ അന്ധകരണം ചെയ്യാൻ നിനക്ക് എങ്ങനെ തോന്നി മോള് അമ്മയ്ക്ക് എങ്ങനെ തോന്നി ഞാൻ എന്ത് ചെയ്തു പോഞ്ഞ് അമ്മ ഉദ്ദേശിച്ച കാര്യം നടക്കുമ്പോൾ ഞാൻ ചത്തുകളയാന്ന് വിചാരിച്ചു പക്ഷെ ഈ സാർ എന്നെ ഒന്നും സമ്മതിച്ചില്ല ആകാൻ വേണ്ടി ഇവൾക്ക് എന്ത് സംഭവിച്ചു സാർ ചോദിക്കണ്ട അമ്മ പറയില്ല എന്നെ കൊന്ന് കൊക്കയിൽ എറിഞ്ഞാലും ശരി ഞാൻ ആ കള്ളുകൂടി എന്റെ കൂടെ പോവില്ല ഇവള് പിച്ചു നടന്നപ്പം ഇവിടെ അച്ഛൻ ചത്തുപോയി മോനെ അങ്ങേരുടെ സ്വന്തം അനന്തരവനാ ഗോവിന്ദൻ ആ കുടുംബത്തിലുള്ള ആകെ ഒരാന്തടി അവനാ ആ തടി ചുമക്കാൻ എന്നെ കിട്ടില്ല വളരെ പ്രയാസപ്പെട്ട് വളർത്തിയ അമ്മയാണ് വേദനിപ്പിക്കില്ല പിന്നെ ഞാൻ വേദനിക്കണോ എന്ന് ഞാൻ പറഞ്ഞില്ല പിന്നെ ഞാൻ എന്ത് ചെയ്യണം അത് പറയാൻ ഞാൻ ആരുമല്ല നീ മരിക്കരുത് പിന്നെ ഞാൻ ആ രാക്ഷസിനെ കല്യാണം കഴിക്കണോ എന്റെ പൊന്ന് സാറേ ഗോവിന്ദൻ തങ്ക കട്ടിയ സാറൊന്ന് ഞങ്ങളുടെ പുരയിലോട്ട് വന്നാൽ വന്ന് അവനുമായി സംസാരിക്കുമ്പോ അറിയാമല്ലോ എന്നിട്ട് സാർ എവളെ ഒന്ന് ഉപദേശിക്കണം വരുമോ സാറേ വരാ ഇപ്പോൾ നീ അമ്മയോടത്ത് പോകും ഞാൻ പിന്നീട് അങ്ങോട്ട് വരാം മകൾക്ക് ദോഷം വരുന്നുവെന്നും അമ്മ ചെയ്യില്ല എന്ന് വിശ്വസിക്കും സാർ വിളിയേ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒറ്റ മനുഷ്യനെയും ഞാൻ ഈ നാട്ടിൽ കണ്ടിട്ടില്ല സാർ ഞങ്ങളുടെ കുടിലേക്ക് വരുമോ വരാം വാ മോളെ നമുക്ക് പോകാം ഹലോ സാർ ഗുഡ് മോർണിംഗ് സാർ ഐ ആം ഗൈഡ് Morning. Take it. Good morning, madam. Good morning. We go sightseeing. Oh, we both. Yes. Yes. Coming, coming. Sarangal ganam.
I thought. Sir, coming sightseeing? No, sitting, paper reading. Sir, you are going to tell me about it. Famous poet of Kerala, Mr. Hemachandran. Very nice to meet you. Hello. Salute, sir. Bye bye. Grand old palace of Padmanapuram. Yeah? പഴയ കാലത്തെ അതിമനോഹരമായ പത്മനാഭപുരം കൊട്ടാരം. ഞാനാകത്തായിരുന്നു. നോ ആർക്കിയോളജി പ്രൊഹിബിറ്റഡ്. അതുകൊണ്ട് അകത്ത് കിടക്കാൻ പറ്റില്ല. സ്മോക്കിംഗ് പ്രൊഹിബിറ്റഡ് ആണ്. കഞ്ചാവേ ഓടി വാ. ആ ശില്പവിലകളൊക്കെ നോക്കാം, ഇത്ര മനോഹരമായിരിക്കുന്നു. പഴയ കാലത്ത് ചെയ്തതല്ലേ, വരണം. ഇനിയും കാണിച്ചുതരാം. ഏതായാലും ഗേഡിന് വിവരമുണ്ടല്ലേ. പഴയ തിരുവിതാംകൂർ സംസ്ഥാനത്തിന്റെ തലസ്ഥാനം. അപ്പൊ മാഷേ, ഇത് വെജിറ്റേറിയാൻ അതെല്ലാം ഔട്ട്. ഭക്ഷണം എല്ലാം പുറത്ത് വരും. നമുക്കിതിലേക്ക് വരും. നമുക്കിതിലേ പോയാൽ വേറെ ചില സ്ഥലങ്ങളിലൂടെ കാണാം. കുടത്തിനകത്ത് പാറ്റിചാരായവും പച്ചവെള്ളവും. എന്തൊരു ചോദ്യം ആകട്ടെ, വെള്ളം പാറ്റിചാരായവും പച്ചവെള്ളം പോലെ ഇരിക്കും. ആണ്ട കിടക്കണം, കുടിക്കാനുള്ള വെള്ളത്തിൽ കൈയിട്ടതും പോരാ, വരട്ടലും. അകത്ത് വരാമല്ലോ. ആരാത്? യൂണിഫോം കണ്ടിട്ട് മനസ്സിലായില്ലേ? ഹെഡ് കോൺസ്റ്റബിൾ ആണെന്ന് മനസ്സിലായി. ഹെഡ് കോൺസ്റ്റബിൾമാർ ലക്ഷക്കണ, ഉഗ്രൻ വാസു ഒരാളേ ഉള്ളൂ, ഈ ഞാൻ. ഓഹോ, എന്താ ഇങ്ങോട്ട് പോകുന്നത്? നിങ്ങളെ കാണാൻ. എന്തിനാണാവോ? ക്വസ്റ്റ്യൻ ചെയ്യാൻ. എവിടാ നാട്? വളരെ ദൂരെയാ. എത്ര കാലമായി ഈ സ്ഥലത്ത് വന്നിട്ട്? 4 മാസവും 3 ദിവസവുമായി. കവിത എഴുതാണ് ജോലി അല്ലേ? ക്ഷമിക്കണം, വല്ലപ്പോഴൊക്കെ എഴുതും. രാഷ്ട്രീയ കവിതകൾ എഴുതണ്ട. ഇല്ല, എഴുതൂല. ഇവിടെ സ്ത്രീകൾ, അതായത് ഫീമെയിൽസ് വരാറുണ്ടോ? ഞാൻ വരുത്താറില്ല. ഇവിടെ വിദേശ ദമ്പതി ഉണ്ട്. എന്താ? അവരെ കുറിച്ച് ചില വിവരങ്ങൾ അറിയണം. അത് അവരോട് ചോദിക്കുന്നു. എന്താ അവരോട് ചോദിക്കണം? ചോദിച്ചോളാം. Ladies and gentlemen, this is the most dangerous place on earth. But this place is very lovely. Yeah? Don't say lovely. ഇവിടെ അധികം നേരം നിൽക്കണ്ട. വേണ്ട, നിൽക്കണ്ട. വരൂ, നമുക്ക് വേഗം പോവാം. ഏട് ഭയപ്പെടുത്തുകളല്ലോ. ലോകത്തിലേക്കും ഏറ്റവും ഭീകരമായ സ്ഥലം കള്ളിയങ്കട്ടു. കള്ളിയങ്കാട്ട് നീലി എന്ന യക്ഷിയുടെ വാസസ്ഥലമായി. ബ്ലഡ് ഓഫ് ഫ്രൂമിൻ അനേകം പേരെ പിച്ചി ചിന്തി
ചോര കുടിച്ചവളാണ് കല്ലിയങ്കട്ടി നീതി. അങ്ങനെ പറഞ്ഞവരെ തട്ടിയോളാണ് നീതി. അപ്പൊ മാഷേ ഈ കല്ലിയങ്കട്ടി വീടിവിടെ അടുത്താണ്. കഷ്ടിച്ചൊരു വെളിപ്പാട് ദൂരമേ ഉള്ളൂ. മംഗലത്തെ വീടെന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ല. അവിടെ ആരെല്ലാം ഉണ്ട്? അമ്മയും അമ്മാവനും പിന്നെ കന്നുകാലി മേക്കുന്ന കൊച്ചുരാമനും ഉണ്ട്. എന്താ നിന്റെ പേര്? നീലമ്മ. എന്തിനാണ് ഇപ്പൊ ഇതൊക്കെ അറിയുന്നത്? കണ്ടപ്പോ മുതൽ എനിക്ക് എന്നെ ഇഷ്ടപ്പെട്ടു. നീലമ്മയുടെ അമ്മാവനോട് പറഞ്ഞാൽ നിന്നെ ഇനി കല്യാണം കഴിച്ചു തരും. എനിക്കറിയില്ല, പറഞ്ഞു നോക്കണം. പക്ഷേ നിനക്കെന്നോട് ഇഷ്ടമാണോ? പറയൂ. നേരമായി, ഞാൻ പോണു. എന്നോട് ഇഷ്ടമാണെങ്കിൽ ആ ചെടിയുടെ ഇല പറിച്ചെറിയും. എന്നോട് പറയൂ. ശരി, വേണ്ട. പിണങ്ങല്ലേ, ഇതാ നോക്കിക്കോളൂ. എനിക്ക് കാണണ്ട. എന്നെക്കാളും എന്റെ ആഭരണങ്ങളെക്കാളും വിലയുള്ള സാധനമാണിത്. ഇതാ. എവിടെ? ഈ കൈ എനിക്ക്
തരാ തന്ന നിധിയാണ്. ഇത് ഞാൻ മരണം വരെ സൂക്ഷിക്കും. പുളി എനിക്ക് വലിയ ഇഷ്ടമാണ്. നീ വയറ്റിലായിരുന്നപ്പോ നിന്റെ അമ്മയ്ക്കും പുളി വലിയ ഇഷ്ടമായിരുന്നു. അപ്പോ ഞാൻ പറഞ്ഞ ശരിയാ? എനിക്കറിയില്ല. അപ്പൊ പിന്നെ കുമാരകോൾ ലീവ് ഇല്ലാതെ പോകാൻ ഒക്കില്ലല്ലോ. എന്തോ ഒക്കാത്തത്? എടി നീലമ്മ, ഏഴ് മാസം വരെ ഏത് കോവിലും പോകാം, ഏഴ് കഴിഞ്ഞാ പാടില്ല. എന്താണെന്ന് ചോദിക്ക്. എന്താണ് അമ്മച്ചി? ദൈവം ഇറങ്ങി ഓടിക്കളയും. അയ്യോ അതെന്താ? ഏഴു മാസം കഴിയുമ്പോ വയറ്റിനകത്ത് കിടന്ന് കൊച്ച് അനക്കം വെച്ചു തുടങ്ങും. അങ്ങനെ കിടക്കുന്ന കൊച്ച് ദൈവത്തിനേക്കാ വലിയ ആളാ. വലിയ ആള് വരുമ്പോ ചെറിയ ആള് ഓടാതിരിക്കുവോ? എന്തൊരു വെയില്! നമുക്ക് അവിടെ പോയി അല്പം വിശ്രമിക്കാം. മാത്രമാണ് സാക്ഷി.
കള്ളിച്ചെടിയിലെ നിങ്ങൾ മാത്രമാണ് സാക്ഷി. കള്ളിച്ചെടിയിലെ നിങ്ങൾ മാത്രമാണ് സാക്ഷി. കള്ളിച്ചെടിയിലെ നിങ്ങൾ മാത്രമാണ് സാക്ഷി. പല പേരിലും പല ദേശത്തിലും നടന്ന് പെൺകുട്ടികളെ ചതിച്ചു. നീലമ്മ ഭീകര സ്വരൂപിണിയായ യക്ഷിയായി മാറി ജനങ്ങളെ ഉപദ്രവിച്ചു. ഇതാണ് കല്ലിയങ്കാട് നീലിയുടെ വാസസ്ഥാനം. എന്താ പൊന്നെ തിരുമേനി, എനിക്ക് പേശ. തിരുമേനി ഒരു കാര്യം ചെയ്, ഈ ചൂട്ടും പിടിച്ചോണ്ട് പുറകേവാ, ഞാനങ്ങ് മുമ്പേ പോവാം. താൻ നമ്മുടെ പിന്നാലെ വന്നാ മതി. തിരുമേനെ എനിക്ക് മനസ്സിലായി. അടിയൻ വടശ്ശേരിയമ്മ വീട്ടിലെയാ. രാമനാട്ടം കണ്ടുകൊണ്ടിരുന്ന് സമയം പോയതറിഞ്ഞില്ല. തിരുമേനെ ഇനി ഒന്ന് വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് പോണം. കല്ലിയങ്കാട്ട് വഴി പോവാൻ ഭയം പാവുന്നു. അവിടെ കല്ലിയങ്കാട്ട് നീലി ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ോ എങ്ങനെയാ നാം ഭൂമിയിലേക്ക് ഇറങ്ങാ? പ്രഭാതമായി, മൂത്രാശങ്കയും കൂടിക്കൂടി വരുന്നു. എന്താ ചെയ്യ? ആരേലും ഒന്ന് ഓടി വരണേ. ഞാറാടി പെണ്ണേ, ഞാൻ മണവാളക്കുറിച്ചിൽ നിന്ന് വരികയാണ്. എന്റെ കെട്ടുവന്റെ വീട്ടിൽ പോവാൻ വന്നതാ. ഇവിടെ എത്തിയപ്പോ നേരെ ഇരുട്ടിപ്പോയി. കള്ളിയങ്കാട്ടിന് അപ്പുറത്താണ് എന്റെ കെട്ടുവന്റെ വീട്. കള്ളിയങ്കാട് വഴി പോവാൻ പേടിയായിരിക്കും. പാവം, പേടിക്കണ്ടടി, ഞങ്ങൾ അതുവഴിയാ പോകുന്നത്. മുമ്പേ നടന്നോളൂ. നീ ഏടി ആൾക്കാരി അടി? ഏത് ജാതിയാലെന്താ? അല്ല, ഒന്നാം തരം ഉരുപ്പിടിയില്ലേ?
അടിയൻ കൊല്ലത്തെയാണേ. കൊല്ലത്തെയാവുമ്പം കയ്യിൽ ഇരുമ്പിന്റെ കഷ്ണം വല്ലതും കാണും. അടിയന്റെ കയ്യിൽ ഒന്നും ഇല്ലേ? എടി, കല്ലിയങ്കാട് വഴി പോകുമ്പം ഒരു കഷ്ണം ഇരുമ്പും സ്വല്പം ചുണ്ടാമ്പ് കരുതണം. അവൻ വീണ്ടും കല്ലിയങ്കാട്ടിൽ വന്നു. മനുഷ്യസ്ത്രീ
പേര്? അത് അറിയണമെന്നില്ല. എനിക്ക് വേണ്ടത് പേരല്ല, ബുദ്ധിയുണ്ട്. പക്ഷേ ഓർമ്മശക്തിയില്ല. പാക്കും വെറ്റിലയും മാത്രമേ ഉള്ളൂ. ചുണ്ണാമ്പെടുക്കാൻ മറന്നുപോയി. അല്പം ചുണ്ണാമ്പ് തരുമോ? വെറ്റിലച്ചെല്ലാം കുതിരപ്പുറത്താണ്. അല്പം കഴിഞ്ഞ് സാവകാശമായി മുറുക്കാം. ചതിക്കരുത്. ഞാനോ? ഞാൻ ഒരു സ്ത്രീയെയും ഇതുവരെ ചതിച്ചിട്ടില്ല. സൗന്ദര്യമുള്ള ഒരുവളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആ, നിനക്കെന്റെ ഭാര്യയാകാം. നീ കാട്ടിൽ വെച്ചോ, കല്യാണപ്പന്തൽ വെച്ചോ, കോവിൽ വെച്ചോ ആണെങ്കിൽ. ഞാനാണ് നീലമ്മ. അവരെന്ത് ചെയ്തു? സൂര്യകാലടി ഭട്ടതിരിയെ കൊണ്ടു. ദിസ് സൂര്യകാലടി ഭട്ടതിരി ഈസ് ആൻ എക്സ്പേർട്ട് ഇൻ ദ പ്രാക്ടീസ് ഓഫ് വിക്രം. സൂര്യകാലടി സൂര്യകാലടി ഭട്ടതിരി വാട്ട് ഇറ്റ് അദ്ദേഹം നേരെ കല്ലിയങ്കാട്ടിൽ ഇരുന്നു. സർവദുഃഖ നിവാരണി ഗ്രഹമണ്ഡല സർവഭൂതമണ്ഡല സർവപിശാച മണ്ഡലോച്ചാടനേ Thank you.
ಗದಾಧರ ಲೀಲಾಲೋಲೆ ಧಾರಿದ ಧನುಜ ಹಂಕೃತಿ ಜಾಲೆ ದರ್ಪಣ ದರ್ಪ ವಿಮರ್ದಕ ಬೋಲೆ ದಾನವದಾಹಜ ನೇತ್ರ ಸುಭಾಲೆ ದಾರಿಗ ಮದಹರ ಲೀಲಾಲೋಲೆ ದಾರಿದ ಧನುಜ ಹಂಕೃತಿ ಜಾಲೆ ದರ್ಪಣ ದರ್ಪ ವಿಮರ್ದಕ ಬೋಲೆ ದಾನವದಾಹಜ ನೇತ್ರ ಸುಭಾಲೆ ಯಕ್ಷ ಬ್ರಹ್ಮ ರಾಕ್ಷಸ ಭೂತ ಪ್ರೇತ ಪಿಶಾಚಾನ್ ಉಚ್ಚಾಟಯ ಉಚ್ಚಾಟಯ ಆಕಾಶ ಭುವನಂ ಭೇದಯ ಭೇದಯ ಛೇದಯ ಛೇದಯ ಮಾರಯ ಮಾರಯ ಶೋಷಯ ಶೋಷಯ ಜಲದಾಗುಲ ಮದಹರಣ ಸುಕೇಶೆ ಜಲಜ ಸುರಮ್ಯ ವಿಲೋಚನ ಯುಗಳೆ ಜಯ ವೇತಾಳ ಭಯಾಪಹ ನಿಪುಣೆ ಜಯ ಜಯ ಜನನೀ ನತ ಜನ ತರಣಿ ಜಲದಾಗುಲ ಮದಹರಣ ಸುಕೇಶೆ ಜಲಜ ಸುರಮ್ಯ ವಿಲೋಚನ ಯುಗಳೆ ಜಯ ವೇತಾಳ ಭಯಾಪಹ ನಿಪುಣೆ ಜಯ ಜಯ ಜನನೀ ನತ ಜನ ತರಣಿ ರಕ್ತೇಶ್ವರಿ ಸರ್ವಶೂಲಾನ್ ನಿರ್ಮೂಲಯ ನಿರ್ಮೂಲಯ ಯಕ್ಷಕುಲ ಜಲಗದ ಬಿಲಗದ ರಾತ್ರಿಂಜರ ದಿವಾಚರ ಸರ್ವಾನ್ನಾಶಯ ನಾಶಯ ಅಸಾಧ್ಯಂ ಸಾಧಯ ಸಾಧಯ ಶ್ರೀ ಉಗ್ರಜಾಮುಂಡಿ ದೇವತಾ ನಮ ಸಮಸ್ತೆ ರೋಗಪ್ರಶಮಾರ್ಥಂ ಆಯುರ್ ಆರೋಗ್ಯ ಐಶ್ವರ್ಯಾಭಿವೃದ್ಧಿರ್ಥಂ ಸಮಸ್ತ ಭಾವಕ್ಷಯಾರ್ಥಂ ಮದಾಭೈರವಿ ಪ್ರೀತ್ಯರ್ಥಂ ಓಂ ಸಾಂ ಹ್ರೀಂ ನಮೋ ಶಕ್ತೇಶ್ವರಿ ಸಕಲ ಪರಾಕ್ರಮ ಸಕಲ ದಿಕ್ಮಂಡಲೇ ಗೋಪಾನ ಭವನೀಂದ ಜಗತ್ಪ್ರಿಯ ಓಂ ಗಜಾಮುಂಡೇಶ್ವರಿ ವಜ್ರದೇವಿ ರುದ್ರಾವತಾರೇ ಹಿಂಭಟ್ ಸ್ವಾಹ ಹಿಂಭಟ್ ಸ್ವಾಹ ಆವಾಹೇ ಸ್ವಾಹ ಓಂ ದಿಕ್ತ ಜಾಮುಂಡೇಶ್ವರಿ ಓಂ ದಿಕ್ತ ಜಾಮುಂಡೇಶ್ವರಿ ಓಂ ಕ್ಲೀಂ ಕ್ಲೀಂ ಓಂ ಕ್ಲೀಂ ಓಂ ಕ್ಲೀಂ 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 ಓಂ ಓಂ ಬಾಲವೃಕ್ಷ ಬಂಧನ ಸಮೂಲ ಬಂಧನ ಸಮಾಂಗ ಬಂಧನ ಸರ್ವ ಪ್ರತಿಭಾಸ ಬಂಧನ ಸ್ವಾಹ ಸ್ವಾಹ ಸರ್ವ ಭಯೋತ್ಸಾಹನ ಸರ್ವ ಜಲೋದ್ಧಾರಣ What's the time now?
Oh, it is too late. Getting nice. We have to visit so many places. Yeah. Yeah. Then let us move. Yeah. Move. Okay. Come. My God! Tell me this. ഇത്തിരി പുളിയും മുളകും ചേർത്ത് ഇതൊന്ന് വേവിച്ചതാമായി. കല്യാണം നടക്കും മുമ്പ് നീ ഇങ്ങനെ വന്നും പോയി നിൽക്കരുത്. പോയി നാട്ടുകാർ നാലും മൂന്നും ഒക്കെ പറയും. പറയുന്നവന്റെ കൈയും കാലും ഞാൻ വെട്ടിയെറിയും. ഞാനിവിടെ അന്തിയുറങ്ങാൻ വന്നൊന്നുമല്ല, ഇതൊന്ന് വേവിച്ചു കിട്ടിയാ മതി. മോളേലതേ, ഇതൊന്ന് കറി വെച്ചു കൊടുക്ക്. അവൻ നേരത്തെ കാലത്തെ ഒന്ന് പോട്ടെ. എന്നെ കൊച്ചാക്കണ്ട, എനിക്ക് അന്തിയുറങ്ങാനെ ആനപ്പൊയ്യനെ കള്ളുഷാപ്പുണ്ട്. മോളേലതേ, ഇത് കറി വെക്കാനേ വേറെ ആളെ നോക്കും, എന്നെ കിട്ടൂല. ഇതാണോ അമ്മ പറഞ്ഞ ഗോവിന്ദൻ? ആ എന്താ ഗോവിന്ദൻ മുഴു കുടിയനാണെന്ന് കേട്ടു. കേട്ടാ ചെറിയ, എന്ത് വേണം? എനിക്കൊന്നും വേണ്ട, ലതയ്ക്കത് ഇഷ്ടമല്ല. അവള് കുടിക്കണ്ട, ഇതെന്റെ അമ്മായി, അതവരുടെ മകൾ, അവൾ എന്റെ മുറപ്പുണ്ട്. സാറാരാ? ഗോവിന്ദനെ കണ്ടെന്ന് സംസാരിക്കണമെന്ന് നിങ്ങളുടെ അമ്മായി പറഞ്ഞു. സംസാരിച്ചില്ലേ? ഇനി സാറ് പോയാ. സാറേ, ഞങ്ങള് പാവങ്ങളാ, ഞങ്ങളെ നന്നാക്കാൻ പണക്കാരും വരണ്ട. ഞാൻ വന്നത് തെറ്റായി പോയെങ്കിൽ ക്ഷമിച്ചേക്ക്. ക്ഷമിച്ചു ഇല്ലെങ്കിൽ അല്ലെങ്കിൽ തിരിച്ചു പോവില്ലായിരുന്നു. പോണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. ഞാൻ ആൾ അല്പം പെച്ചക, ഞാനും അത്ര നല്ലവനൊന്നുമില്ല. വരട്ടരുത്, ഞാനത് അങ്ങോട്ട് പറയുന്നു. സാർ പോണം സാർ, മഹാദുഷ്ടനാ, സാറിനെ ഉപദ്രവിക്കും. അത് സാരമില്ല, മേലാൽ ഇങ്ങോട്ട് വന്നു പോരും. അത് ഞാൻ ആലോചിക്കേണ്ട കാര്യമാണ്. അമ്മായി പറഞ്ഞോണ്ട് ഞാൻ അടങ്ങുന്നു. അവൻ അങ്ങനെ സാറിരുന്ന ആ ഹിപ്പികളുടെ പാസ്പോർട്ട് പരിശോധിക്കണം. അവരകത്തുണ്ട്, പോയി പരിശോധിച്ചു. ഇങ്ങോട്ടോടും. ആ ഹിപ്പി അരയിൽ വീതിയുള്ള ഒരു ബെൽറ്റ് കെട്ടാറുണ്ടോ? കൊണ്ടുണ്ട്. അത് മുഴുവൻ ബിസ്ക്കറ്റാ. അയ്യോ, ബിസ്ക്കറ്റ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. കപ്പലിന്റെയും തിന്നും ബ്രാൻഡിയും കുടിക്കും. എടോ മണക്കൂസേ, സ്വർണ്ണ ബിസ്ക്കറ്റ് കച്ചവടം നടത്തുന്നവനാ ആ ഹിപ്പി. അങ്ങനെയാണോ? എന്നെ ഉടനെ പോയി പരിശോധിക്കാത്ത. പരിശോധിക്കണ്ട, എന്നെ പഠിപ്പിക്കണ്ട. ഓ Come on, darling. You are more beautiful than Neeli. Neeli? Yeah. Have a drink. Excuse me. Who are you? I follow you. Who is that? My wife, wait to find. Passport. Very good. Check that belt. നിങ്ങളെ പോലുള്ള വിദേശികൾ സാധാരണ ബെൽറ്റിനകത്താണ് സ്വർണം കൊണ്ടുവരാറുള്ളത്. Very sorry. Go. Going. My passport. Oh, sorry. Go. Good night. Very bad night.
പ്ലീസ് എക്സ്ക്യൂസ് മീ, ഞാൻ തെറ്റിദ്ധരിച്ചിട്ടാണ് ബെൽറ്റ് പരിശോധിച്ചത്. പിന്നെ ഞാൻ എങ്ങോട്ട് പോകും? നല്ല കാര്യമായി. ഈ അസമയം അകത്തേക്ക് വരും. നീ പ്രായം തികഞ്ഞൊരു പെണ്ണ, ഈ രാത്രിയിൽ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത് ശരിയല്ല. ഞാനിവിടെ ഒറ്റയ്ക്കാണ് താമസം. ഈ സമയത്ത് നീ ഇവിടെ കയറി വന്നാൽ അതെനിക്കും നിനക്കും ചീത്തപ്പേരുണ്ടാകും. നീ പേടിക്കണ്ട, ഞാൻ വീട്ടിൽ കൊണ്ടുവിടാം. വേണ്ട, എനിക്ക് ആരുടെയും കൂട്ട് വേണ്ട. Rather too hot here. Darling! Darling! Oh no.
ആയുധം കൊണ്ട് കഴുത്തിന് പുത്തിയതായി തെളിയിട്ടുണ്ട്. കള്ളിയങ്കാട്ട് നീലിയുടെ പല്ല് കൂർത്തതാ അല്ലേടോ? ഞാൻ കണ്ടിട്ടില്ല. സാർ കണ്ടിട്ടുണ്ടോ? ഞാനും കണ്ടിട്ടില്ല. ബെൽറ്റ് ധരിച്ചിരുന്നെന്ന് അയാളുടെ ഭാര്യ മൊഴി തന്നിട്ടുണ്ട്. സാർ ആ ബെൽറ്റ് കണ്ടിട്ടുണ്ടോ? ഞാനോ? ഞാനിങ്ങനെ കാണും. സാർ കൃത്യം നടന്ന ദിവസം രാത്രി ആ ടി വിയിൽ പോയിരുന്നു. ഞാനോ? ഞാനെങ്ങനെ പോകും? ഞാൻ പോയിട്ടേ ഇല്ല. പിന്നെ ഇത് അയാളുടേതാ. ടിവിയിൽ താമസിച്ചിരുന്ന മരിച്ചുപോയ ഹിപ്പിയുടെ റൂമിൽ നിന്നും കിട്ടിയതാണ്. എന്റെ ചെരുപ്പ് എങ്ങനെ ടിവിയിലെത്തി? താൻ അവിടെ പോയത് കൊണ്ട് എനിക്കിവിടെ പോകേണ്ട കാര്യമില്ലല്ലോ സാർ. ഇതൊരു അത്ഭുതമായിരിക്കുന്നല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം യാതൊരു അത്ഭുതവുമില്ല സാർ. ഇനി ഞാനൊരു സത്യം പറയും. താൻ ഒരു സത്യവും പറയണ്ട. സത്യം ഞങ്ങളോട് തുറന്നു പറയണം. ആ സായത്തിനെ തെറ്റി സാറിന് കയ്യുണ്ട്. മഹാഭാവി, തൊപ്പിയില്ലാത്തപ്പോ നിന്റെ തല ഇടിച്ചിട. എന്തായാലേ പകലാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നോട് പോവാൻ പറയരുത്. സാറിന് ജലദോഷമാണോ? ശങ്കരി പറഞ്ഞു. ഇന്ന് അല്പം കുറവുണ്ട്. നീ എന്താ പുറകിൽ ഒളിച്ചു വെച്ചിരിക്കുന്നത്? ഇതേ ഒരു സാധനം. അതെന്താണെന്നാ ചോദിച്ചേ? അയ്യോ, എനിക്ക് പേടിയാ. ഞാൻ തരില്ല. പേടിക്കണ്ട. എന്താണെന്ന് പറഞ്ഞു? കുരുമുളക് പായസവാ. ജലദോഷത്തിന് മാത്രമല്ല പനിക്കും നീർക്കെട്ടിനും ഒക്കെ നല്ലതാ. കഴിക്കും. കുരുമുളക് വെള്ളിയും അരിയും ശർക്കരയുവാ. പിന്നെ ഇച്ചിരി ഏലക്കയും ചേർക്കണം. അതാണ് ഇത്ര സ്വാദ്. സാറിന് കളിയാക്കുകയാണോ? ഏ, അതല്ല, അല്പം കൂടുതൽ കൊടുക്കായിരുന്നു. അയ്യോ, ഞാനും വിചാരിച്ചതാ. വീട്ടിലെ ആകെ ഒരു പാത്രമേ ഉള്ളൂ സാർ. ഈ പായസം ഉണ്ടാക്കിയത് ഞാനാ, അമ്മയല്ല. എന്ത് പാടായി? ഞാൻ ചിരഞ്ജീവനെ അടിക്കാൻ കയറിയതാ. ഞാൻ പോട്ടെ. അങ്ങ് ആനപ്പാറയിലെ ഗൗരിയമ്മച്ചിയുടെ ഇളയ മോള. അവൾ എന്തിനു ഇവിടെ വന്നു? അങ്ങ് അത് മാത്രം ചോദിക്കരുത്. ഞാൻ പറയൂല. പറയൂ. ഒരു നല്ല സാറാ രണ്ടാം നമ്പർ മുറിയില്. കവിതക്കാരനാ. ആ മുറിയിൽ വന്നിട്ട് പോയതാണെന്ന് എനിക്ക് പറയാൻ കൊള്ളുമോ? അങ്ങും തന്നെ എന്തു വിചാരിക്കും? ഞാൻ എപ്പോഴും ശരിയായിട്ട് വിചാരിക്കും. വന്ന് വർത്തമാനം പറയുമെന്നല്ലാതെ വേറെ സംഗതിയൊന്നുമില്ല. വേറെ സംഗതിയെ പറ്റി നിന്നോട് ചോദിച്ചില്ലല്ലോ. ഞാൻ സ്ഥലം എസ് ഐ ആണ്. ഹലോ, പ്ലീസ് ടേക്ക് ഇറ്റ്. താങ്ക് യു. മിസ്റ്റർ ഹേമചന്ദ്രൻ, കുറെ മാസങ്ങളായി ഈ ജീപ്പിൽ തന്നെയാണ് താമസം അല്ലേ? അതെ. അത് ശരിയാണ്. ജീപ്പിൽ സ്ഥിരമായി താമസിക്കാം. ഇവിടെ വല്ലപ്പോഴും മാത്രമേ താമസിക്കാൻ ആൾ വരാറ്. മുറികളൊക്കെ മിക്കവാറും ഒഴിഞ്ഞുകിടക്കുകയാണ്. ഒഴിഞ്ഞുകിടക്കുന്ന മുറിയിൽ അങ്ങനെ താമസിക്കാം? കയറി താമസിച്ചല്ല, വാച്ചർ അനുവദിച്ചു തന്നതാണ്. വാച്ചർ ചെയ്തത് തെറ്റാണ്. ആ തെറ്റിന് ഞാൻ മറുപടി പറയണമെന്നില്ലല്ലോ. വേണമെന്നില്ല. ഇവിടെ അടുത്ത് മരണമടഞ്ഞ ഇപ്പൊ കണ്ടിട്ടുള്ളൂ. മരണത്തിന് ശേഷം കണ്ടിട്ടുണ്ട്.
തമാശക്കാരനാണ് അല്ലേ? കുറേ ഭർത്താവിന്റെ അരയിൽ ഒരു ബെൽറ്റ് ഉണ്ടായിരുന്നതായി ഭാര്യ മൊഴി തന്നിട്ടുണ്ട്. ശരിയാണോ? ഭർത്താവിന്റെ അരയിൽ എന്തൊക്കെ ഉണ്ടെന്ന് ഭാര്യയ്ക്ക് അറിയാൻ പറ്റും. നിങ്ങൾ ഇൻസൾട്ടിംഗ് ആയി സംസാരിക്കരുത്. നിങ്ങൾ ഇൻസൾട്ടിംഗ് ആയി ചോദിക്കരുത്. നിങ്ങളുടെ ഇവിടുത്തെ താമസം അത്ര സുഖമുള്ളതായി എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എനിക്ക് പരമസുഖമായിട്ട് തോന്നുന്നു സാർ. ഹിപ്പിയുടെ മരണം ഒരു കൊലപാതകമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നു? അതിവിടെ പ്രശ്നമല്ലല്ലോ. ആണ്, ഒരു കൊലപാതകത്തെ പറ്റി അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനോട് സഹകരിക്കേണ്ടത് പൊതുജനങ്ങളുടെ കടമയാണ്. എന്താ ഇതിലഭിപ്രായമില്ല? ഞാൻ ആളെ അയക്കുമ്പോൾ സ്റ്റേഷനിലേക്ക് വരണം. ശ്രമിക്കാം. ശ്രമിച്ചാൽ പോരാ. വരാം സാർ. ഡേറിവാ വേ അല്ല വരാമെന്ന്. കൊട്ടാരത്തിലെ പഞ്ചമി തിങ്കൾ മേലെ മേലെ നീലവാലി സ്വർണം മേഞ്ഞ കൊട്ടാരത്തിലെ പഞ്ചമി തിങ്കൾ മേലെ മേലെ നീലവാലി ദൂരെ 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 മുന്നിൽ മറ്റൊരു പാലാഴിപ്പളുങ്കായ് നീ സ്വർണം മേഞ്ഞ കൊട്ടാരത്തിലെ പഞ്ചമി തിങ്കൾ മേലെ മേലെ നീലവാലി ദൂരെ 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 മുന്നിൽ മറ്റൊരു പാലാഴിപ്പളുങ്കായ് നീ സ്വർണം മേഞ്ഞ കൊട്ടാരത്തിലെ പഞ്ചമി തിങ്കൾ മതിയൊളി തൂകുമെൻ വാരഴകേ ഈരാവിൻ മണിയറയിൽ മതിയൊളി തൂകുമെൻ വാരഴകേ ചിറകുകളായിരം വിടരും വേളയിൽ ചിറകുകളായിരം വിടരും വേളയിൽ ചിരിയുടെ മുത്തുമായി പോലും പോലും ദേവി എന്നരികിൽ സ്വർണം മേഞ്ഞ കൊട്ടാരത്തിൽ പഞ്ചമി തിങ്കൾ മേലെ മേലെ നീലവാലിൽ ദൂരെ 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 മുന്നിൽ മറ്റൊരു പാലാഴിപ്പളുങ്കായ് നീ സ്വർണം മേഞ്ഞ കൊട്ടാരത്തിലെ പഞ്ചമി തിങ്കൾ ഇവിടെ നഖങ്ങളാൽ കളമെഴുതാനീ മാറി തല ചായ്ക്ക ഇവിടെ നഖങ്ങളാൽ കളമെഴുതാ മനസ്സുകൾ തങ്ങളിൽ മധുരം പങ്കിടാൻ മനസ്സുകൾ തങ്ങളിൽ മധുരം പങ്കിടാൻ മലർമണി മഞ്ചലിൽ പോരു പോരു ദേവി ഇവനിയിൽ സ്വർണം മേഞ്ഞ കൊട്ടാരത്തിലെ പഞ്ചമി തിങ്കൾ മേലെ മേലെ നീലവാലിൽ ദൂരെ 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 മുന്നിൽ മറ്റൊരു പാലാഴിപ്പളുങ്കായ് നീ സ്വർണം മേഞ്ഞ കൊട്ടാരത്തിലെ പഞ്ചമി തിങ്കൾ. എന്തോ നാടി പാൽക്കിനാങ്ങോട് നിൽക്കുന്നത്? രണ്ടിനും ഞാൻ വെട്ടിക്കീറും. സൂര്യൻ ഉച്ചതേ ഉള്ളൂ, അതിനു മുമ്പ് നീ ആരാടാ വെട്ടാനും കീറാനും വന്നിരിക്കുന്നത്? ഇവളെയും ആ കവിത എഴുത്തുകാരനെ ഞാൻ കൊല്ലും. എങ്കിലങ്ങോട്ട് കൊല്ലേ. നീയും എന്താതിരി ഇന്നലത്തെ കള്ളിന്റെ കെട്ട് വിട്ടിട്ടില്ല. തല ഉളുക്ക എണ്ണ തേച്ച് മാറ്റിപ്പോയി കുളിയട കോഴുന്ന ഈ കോഴുന്നൻ ചോരയിലെ കുളിച്ചു. തക്കം കിട്ടുമ്പോഴൊക്കെ ഇവൾ അവന്റെ മുറിയില. ആ സാറും നല്ല മനുഷ്യന്. നീ നേരം വിളിക്ക ദൈവദോഷം പറയാറ. ഞാൻ അദ്ദേഹത്തിന്റെ മുറിയിൽ പോകും. പോവൂല. ഞാൻ പോകും. നിന്റെ ഒടുക്കത്തെ പോക്കായിരിക്കും. ഇനി എനിക്ക് കാത്തിരിക്കാൻ ഒക്കൂല. വേഗം ചടങ്ങ് നടത്തി ഇവളെ എനിക്ക് കെട്ടിത്തരണം, അല്ലെങ്കിൽ ഞാൻ ഇവിടെ തപ്പിക്കൊണ്ടുപോകും. എന്റെ പ്രേതത്തെ ആയിരിക്കും കൊണ്ടുപോകുന്നത്.
നീ സമാധാനമായി പോ, നമുക്ക് വഴി ഉണ്ടാക്കാം. ആ പോ. നമസ്കാരം. റൂമുണ്ടോ? ഉണ്ട്. ഇതാണ് സ്ഥലം. എന്നെ അറിയില്ലല്ലേ. ഓ പിന്നെ മുണ്ടത്തിൽ കൊണ്ട് ദൂരത്തു നിന്ന് കേട്ടിട്ടുണ്ടോ? എന്റെ അച്ഛന ഇവിടെ സോഡ കിട്ടും. സോഡ ഗ്യാസ്റ്റബിൾ ഉണ്ടാക്കി. ഇതിന് വെള്ളമാ നല്ലത്. ഞാൻ പോയി കൊണ്ടുവരാം. കൊടിയോ മറ്റോ കണ്ണിന് വീണെന്ന് തോന്നുന്നു. ഞാനൊന്ന് കുളിക്കട്ടെ. വെള്ളം ഇരിക്കുന്നു. അതവിടെ ഇരുന്നോട്ടെ. ആരാണ്? അതെന്റെ കുട്ടി. നിങ്ങൾ ആരാണ്? ഉഗ്രൻ വാസു എന്ന് പറയും. ഫലം എത്തി. അത് ക്രമേണ മനസ്സിലായിട്ടുള്ളൂ. എന്താ നിങ്ങളുടെ പേര്? തണ്ണി. ശരി. എന്താ ജോലി? ബിസിനസ്. നിങ്ങളുടെ പെട്ടികളൊന്നും തുറന്നു കാണിക്കണമല്ലോ. എന്തിന്? ഉടക്കരുത്, വിശക. ആ പെട്ടി തുറക്കണം. നോക്കണം. തൃപ്തിയായോ? സാറ് മറ്റൊന്നും വിചാരിക്കരുത്. സോറി. ഒരു വിചാരമില്ല. നിങ്ങൾ ഇറങ്ങിത്തരണം. ഒന്ന് പോണോ? എനിക്ക് വേറെ ജോലിയുണ്ട്. കഴിഞ്ഞ രോമാഞ്ചം വാരികയിൽ സാറിന്റെ കവിത ഞാൻ വായിച്ചു. എങ്ങനെയുണ്ട്? ഇപ്പോഴത്തെ കവിതകളിലെല്ലാം സെക്സ് ഉണ്ട് സാർ. അതെ, അത്യന്താസീകമായി. കവിതയായാൽ സ്വല്പം എരിയും പുളിയൊക്കെ വേണ്ടേ? ഞാൻ രണ്ടു മൂന്ന് നല്ല ഐഡിയസ്. തൽക്കാലം വേണ്ട, ആവശ്യമുള്ള പറയും. ഓക്കെ. വാച്ചർക്ക് ആവശ്യമൊന്നും ഒഴിച്ചോളൂ. അത്താഴത്തിന് എന്തുണ്ട്? ചിക്കൻ കിട്ടുന്നു. പകലാട്ടൊക്കെ നമുക്ക് കുളക്കോഴി തിരിപ്പെടുത്താം. കല്ലിക്കാട്ടെ കുളക്കോഴി എന്ന് പറയാൻ പ്രസിദ്ധമാണ്. ഏത് മന്ത്രി ഇതുവഴി വന്നാലും ഒരു കുളക്കോഴി എങ്കിലും തട്ടാതെ പോകത്തില്ല. വാച്ചർക്ക് ഇഷ്ടമുള്ളിടത്തോളം കഴിക്കാം.
സാധനം പച്ച വെട്ടിണ്ട് പോയ ആട്ടം പോകുന്നു. വേലപ്പം പിള്ള ഒന്ന് സഹായിക്കണം. കാര്യം പറഞ്ഞു ഒരു കുളക്കോടിയെ സംഘടിപ്പിച്ചു. അയ്യോ അത് പറഞ്ഞേ പറ്റത്തുള്ളൂ. വേലപ്പം പിള്ള വിചാരിച്ചാൽ രാത്രിയിലും പറ്റും. അയ്യോ രാത്രിയിലും പിടിക്കാൻ ഒക്കത്തില്ല സാറേ. അടിക്കണം അപ്പൊ രാത്രിയിലും പറ്റും. കാശ് ഇഷ്ടം പോലെ ഉണ്ട്, ഒന്നിനു തപ്പിക്കൊണ്ട് വാ. അയ്യോ അതാണോ കുളക്കോടി? എന്റെ കൊന്നു പോയാളി, എനിക്ക് ആ തൊഴിലില്ല. ഞാൻ വേണമെങ്കിൽ സ്ഥലം പറഞ്ഞേ. വാച്ചറും കൂടെ വരുമോ? അയ്യോ പറ്റൂല, ഇവിടെ നരനാഴിക ദൂരം പനം കാട്ടി കുരുക്കണം. അവിടെ വലതു വശത്ത് ആറ്റും കാലം വീട്ടിൽ മുതലാളി പറഞ്ഞ രണ്ട് കുളക്കോഴിയുണ്ട്, മൂത്തതും ഇലയും. അവരിങ്ങോട്ട് വരില്ലേ? അവരിവിടെ വരില്ല. രാത്രി ഒറ്റയ്ക്ക് പോകാൻ പറ്റിയ സ്ഥലമാണോ ഈ സ്ഥലം? കയ്യങ്കാലാണ്. നീലിയുടെ ഉപദ്രവം ഉണ്ടെന്ന് നാട്ടുകാർ പറയാറുണ്ട്. നീലി മാങ്ങാത്തൊരി അതൊന്നും പറഞ്ഞ് തന്നെ വരട്ടാതെ. ഇത് കണ്ടോ, ഇതുണ്ടെങ്കിൽ നീലിയല്ല പൂരവരമ്പ് പോലും ഈ കാൽക്കൽ വീഴും. ആ വാച്ചത് കൊണ്ട് എന്റെ റൂമിൽ വെച്ച് കൂട്ടിയേരെ, ഞാൻ പോയിട്ട് വരാം. ഇന്ന് മൂന്നാം പക്ഷെ നീ പറഞ്ഞ തെരളി എന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ല. എന്റെ ദേവി, അരിമാവ് വറുത്ത് ശർക്കരയും തേങ്ങയും ചേർത്ത് വഴനേരയിൽ വെച്ച് ചുരുട്ടും. വഴനേര അറിയാമോ? എനിക്കാകെ അറിയാന്നുള്ളത് നിന്നെ മാത്രമാണ്. എന്താണെന്ന് മിണ്ടാത്തെ? ചേട്ടൻ സാർ, തൊട്ടപ്പോ ശരീരം മുഴുവൻ ഏതാണ്ട് പോലെ. എങ്ങനെയിരിക്കുന്നു, കൊള്ളാമോ? അസലായിട്ടുണ്ട്. നീ എന്താ ആലോചിക്കുന്നേ? പിണങ്ങുമോ എന്തോ? എനിക്ക് പിണങ്ങാൻ പറ്റാത്ത ഒരേ ഒരാൾ നീ മാത്രമാണ്. ഞാൻ എന്നും ചേട്ടനെ സ്വപ്നത്തിൽ കാണും. കണ്ണടച്ചാൽ ഈ കണ്ണും മൂക്കും മീശയും എന്റെ മുമ്പിൽ വരും. എനിക്ക് കണ്ണടയ്ക്കണമെന്നില്ല, തുറന്നിരുന്നാലും നീ എന്റെ മുമ്പിൽ ഉണ്ടാവും. ഞാനും കൂടി വരും ചേട്ടൻ പോകുമ്പോ. നിന്നെ കൂടാതെ ഞാൻ പോകുന്നില്ല. ആ എന്ത് പറ്റി? ഇത് സംഗതി പശക. നീ അടുത്ത് വരൂ. എന്താ സംഗതി? നീ എന്തിനാടി ഇവിടെ വന്ന? ചോദ്യം നോക്കി എന്നോട് വരും. ഞാൻ പറഞ്ഞിട്ട് അവള് വന്നത്. ആ കവിതയെഴുത്തല്ലയോ ജോലി? മോറൽ സൈഡ് സ്വൽപ്പം, അതായത് സദാചാരം എന്ന് വിചാരിച്ച് വാസുള്ള വിഷമിക്കണ്ട. വീക്കല്ല, വളരെ സ്ട്രോങ് ആണ്. ഈ രംഗം വല്ലവരും കണ്ട എന്ത് വിചാരിക്കും? വാട്ട് ഫോർ പീപ്പിൾ തിങ്ക്? ആരും കാണരുതെന്ന് വെച്ചാണ് ഈ ഒഴിഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നത്. വാസുള്ള ഞങ്ങളിവിടെ തീരെ പ്രതീക്ഷിച്ചില്ല. വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ ഞാൻ കസ്റ്റഡിയിലെടുക്കുവായിരുന്നു.
അതിന് ഞങ്ങൾ എന്ത് കുറ്റമാണ് ചെയ്തത്? നിങ്ങൾ എന്താണ് ചെയ്തതെന്ന് എനിക്കറിയാം, പറയണോ? വേണ്ട, ചെയ്ത ഞങ്ങൾക്കറിയാമല്ലോ. ഞങ്ങൾ അല്പം പ്രേമത്തിലാണ്. അല്പമൊന്നും അല്ല, ഞങ്ങൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. വിരോധമൊന്നുമില്ലല്ലോ. നിങ്ങൾ വിവാഹം കഴിക്കും, അതിനപ്പുറം ചെയ്യും. ഇതെല്ലാം ചെയ്തവനാണ് ഞാൻ. മരിച്ചുപോയ സണ്ണിയുടെ സൂട്ട്കേസ് ആണ്. മരണമടഞ്ഞ സണ്ണി രാത്രി എത്ര മണിക്കാണ് പുറത്തു പോയത്? കൃത്യം എത്ര മണിക്കാണെന്ന് പറയാൻ പറ്റില്ല. അയാൾ ആ സമയത്ത് എന്തിന് പുറത്തു പോയി? ദുർഘടത്തേക്കാണെന്നാ എന്റെ ഊഹം. അത് എനിക്കെങ്ങനെ അറിയാം? ആളെ കണ്ടപ്പോ അങ്ങനെ തോന്നി. കല്ലിയങ്കാട്ട് വഴി പോകരുത്, അവിടെ നീലി ഉണ്ടെന്നും പറഞ്ഞു. നീലി ഉണ്ടോ? ഉണ്ട്. പണ്ട് ബട്ടേരിപ്പാട് നീലിയെ പനയെ തറച്ചതാ. 200 വർഷത്തെ കാലാവധി കഴിഞ്ഞപ്പോ അവൾ വീണ്ടും ഇറങ്ങി. ഈ കള്ളക്കഥ പ്രചരിപ്പിക്കില്ല തന്റെ ജോലി. കള്ളക്കഥ അല്ലേ അമ്മന്നെ, ഈ അടുത്ത കാലത്തായി എത്ര പേരെയാ കൊന്നത്. മനുഷ്യനാണ് കൊന്നതെങ്കിൽ ഏമാൻ ഇതിന് മുമ്പേ കണ്ടുപിടിക്കുമായിരുന്നില്ലേ? വെളുത്ത മാവ് വരുന്ന എല്ലാ വെള്ളിയാഴ്ചയും ആ മരണം നടക്കാറുള്ളൂ. എനിക്ക് പോകാമോ? ആ തൽക്കാലം തനിക്ക് പോവാം, ഞാൻ ആളേക്ക് ഇപ്പൊ ഇവിടെ വരാം. ഉത്തരവ് ഇനി ഒന്നും സംശയിക്കാനില്ല. സംഗതി കറക്റ്റാ. ഏത് സംഗതി? കല്ലിയങ്കാട്ടിലേ ഉയർത്ത എഴുന്നേറ്റു. അത് എന്നോടായാലും പറഞ്ഞു. ഡിപ്പാർട്ട്മെന്റിലായിട്ടല്ല, ഞാൻ എന്റെ സ്വന്തം ചെലവിൽ ഒരു ജോൽസിനെ കൊണ്ട് പ്രശ്നം വെപ്പിച്ചു നോക്കി. പ്രശ്നം ഒരു ടവല. മരിച്ചുപോയ സണ്ണിയുടെ റൂമിൽ നിന്നും കിട്ടിയതാ. ഗുരുവായൂരപ്പ എന്റെ ഒരു ഗതികേട് നോക്കണേത്. പല്ലവനൊക്കെ കള്ളിയങ്കാട്ട് വന്ന് ഉടപ്പിച്ചാവും. ചത്തവന്റെ മുറി എന്റെ വക സാധനങ്ങൾ എന്തെങ്കിലും. ഞാൻ എന്ത് ചെയ്യാനാ? ചെയ്യേണ്ടത് എന്താണെന്ന് എനിക്കറിയാം. തന്നെ ഉടനെ സസ്പെൻഡ് ചെയ്യാൻ ഞാൻ എഴുതിയിട്ടുണ്ട്. എന്റെ പൊന്ന് സാറ്, പിള്ളേർ ഒന്നും രണ്ടും അല്ല 9 വായി മണ്ണടിക്കരുത്. ഈ മരണങ്ങളുമായി എനിക്ക് മനസ്സാ വാചാ കർമ്മണ ഒരു ബന്ധവും ഇല്ല. എന്റെ പൊന്ന് കള്ളിയങ്കാട്ട് നീലി, നീ ഞങ്ങളുടെ അഴിയോടെങ്കിലും സത്യം തുറന്നു പറ ഒരു കുടുംബം രക്ഷപ്പെട്ട സാർ. ഞാൻ ഇതിനെ ഒന്ന് കറി വെച്ച് കിട്ടും. ഇവിടെ നടത്തില്ല. നടത്തിയിട്ടേ ഗോവിന്ദം പോവും. അവളെവിടെ? അവള് ചുള്ളി ഓടിക്കാൻ പോയി. ഉച്ചക്ക് മുമ്പേ ഇത് കറി വെച്ച് കിട്ടും. നീ മനഃപൂർവ്വം വഴക്കുണ്ടാക്കാൻ വന്നാണോ? ആ എന്താ, ഞങ്ങൾക്ക് തൊണ്ടയ്ക്ക് ആരോരും ഇല്ലെന്ന് വിചാരിച്ചല്ലേ നീ ഇങ്ങനെ ചെയ്യുന്നത്? ഞാൻ ആറ്റി പോയി മുങ്ങിട്ട് വരുമ്പോ ഇത് കറിയായിരിക്കണം. ഇവിടെ കറി വെക്കാൻ ഒക്കൂല. ഒക്കൂലെങ്കിൽ ഞാൻ വെക്കാം. ഞാൻ കറി വെക്കുന്നത് താറാവിനെയല്ല, അമ്മയും മോളെ. Thank you.
എല്ലാ വെള്ളിയാഴ്ചയും ആ മരണം നടക്കാറുള്ളത്. അദ്ദേഹം എന്റെ യജമാനല്ലോ. അധികം ഡയലോഗ് വേണ്ട, രസക ഉടനെ സ്റ്റേഷനിലെത്തണം. അതിന് ഞാൻ എന്ത് കുറ്റം ചെയ്തു? അതവിടെ വരുമ്പോ മനസ്സിലാവും. ഞാൻ വന്നോളാം. അയ്യോടെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. ഈ വേഷത്തിൽ നിൽക്കുന്ന നിങ്ങളുടെ കൂടെ വന്നാൽ നാട്ടുകാരെന്ത് വിചാരിക്കും? എനിക്ക് കുറച്ചില്ലല്ലേ. പക്ഷേ എനിക്കതൊരു ക്രെഡിറ്റ് അല്ലേ. ആ ക്രെഡിറ്റ് വേണ്ട. അറസ്റ്റ് വാറന്റ് ഉണ്ടോ? എന്തോ അറസ്റ്റ് വാറന്റ് ഉണ്ടോ? എന്ന് ഇല്ല. എന്നാൽ വന്നോല്ലോ, വെച്ചോണം. ഞാൻ പോട്ടെ. ആ പോവാം. ഈ റൂം ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി. ശരി സാർ. ഫുഡല്ല, സ്വൽപ്പ ബാഡ് മോർണിംഗ് ആണ്. ഏമാ പറഞ്ഞിട്ടിരുന്നാ മതി. വിരോധമല്ല, എന്തോളൂ. ഞാൻ വിളിക്കും. ഒന്നാമത് എന്നെ അന്വേഷിച്ചു എന്ന് പറഞ്ഞു. ഈ യൂണിഫോം ധരിച്ചാൽ പല മാന്യന്മാരെയും അന്വേഷിച്ചിട്ടുണ്ട്. മനസ്സിലായില്ല. ഇന്ന് നിങ്ങൾ അഭിനയിക്കുന്നു, കവിയും കലാകാരനുമല്ലേ? സത്യത്തിൽ എനിക്ക് മനസ്സിലാകാനിട്ട് ചോദിച്ചത്. കളിയങ്കാട്ട് നീലിയെ നിങ്ങൾക്ക് ഭയമാണ്? മനുഷ്യരെ അല്ലാതെ മറ്റാരെയും ഞാൻ ഭയപ്പെടാറില്ല. നീലി മനുഷ്യസ്ത്രീയാണെങ്കിലോ? എനിക്കറിയില്ല, ഞാൻ ഈ നീലിയെ കണ്ടിട്ടില്ല. നിങ്ങളാണ് ഏറ്റവും കൂടുതൽ അവളെ കണ്ടിട്ടുള്ളത്. വീണ്ടും മനസ്സിലാകുന്നു. സിസ്റ്റർ, ഈ പ്രദേശത്ത് നിങ്ങൾക്കൊരു കാമുകിയില്ലേ? ഇത് കേട്ടാൽ തോന്നും എനിക്ക് ഓരോ പ്രദേശത്തും ഓരോ കാമുകിമാരുണ്ട്. ചിരിക്കരുത്. ലോകത്തൊരു ഗവൺമെന്റും ചിരി നിരോധിച്ചിട്ടില്ല. ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ മതി. ആനപ്പാറയിലെ ഒരു ഗൗരിത്തള്ളയുടെ മകൾ ലത അറിയുമോ? നന്നായിട്ടറിയും. കാരണം ഞങ്ങൾ പ്രേമത്തിലാണ്. പ്രേമവും നിരോധിച്ചിട്ടുണ്ടോ? പ്രേമം കുറ്റമല്ല, പക്ഷേ ചതി, ചതിക്കാനുള്ള ഗൂഢാലോചന, ആൾമാറാട്ടം, ഇവ ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച് കുറ്റകൃത്യങ്ങളും. ആവും. ഞാൻ ആകെ പേടിച്ചു. ഞാൻ ആകെ ചെയ്തിട്ടുള്ള കൃത്യം ഒരു പെണ്ണിനെ സ്നേഹിച്ചു എന്നുള്ളതാണ്. അത് പീനൽ കോഡിൽ കുറ്റമല്ലതായി ഞാൻ അറിയാം. അതിബുദ്ധി വേണ്ട, അത് അപകടം. സിസ്റ്റർ, കള്ളിയങ്കാട്ട് നീലി നിങ്ങളുടെ കാമുകയാണ്. സത്യം പറയും. സാർ, കള്ളിയങ്കാട്ട് നീലി എന്റെ കാമുകയാണ്. ചോദ്യം ഇങ്ങോട്ട് വേണ്ട, ഉത്തരം പറഞ്ഞാലും മതി. ഇല്ല, ഉത്തരമില്ലാന്ന് എനിക്കറിയാം. ഈ ഓണം കേറാ മൂലയിലെ ടിവിയിൽ നിങ്ങൾ താമസിക്കുന്നത് എന്തിനാണെന്ന്, നിങ്ങളുടെ കാമുക ആരാണെന്ന് എനിക്ക് മനസ്സിലായി. ഇവിടെ നടന്ന മരണത്തെക്കുറിച്ച് മനസ്സിലാക്കിയത് നല്ലതാണ്. അതിന് ഞാനില്ലത എന്ത് പഠിച്ചു? എനിക്ക് അല്പം സാവകാശം കൂടി വേണം. നിങ്ങളെ ഞാൻ സംശയിക്കുന്നു. എന്റെ അനുവാദം കൂടാതെ പലമിടരുത്. എന്നാലും അറസ്റ്റ് ചെയ്യരുത്. അങ്ങനെ തീരനാകരുത്. അറസ്റ്റ് ചെയ്യേണ്ട സമയത്ത് അത് ചെയ്തിരിക്കും. പക്ഷേ എപ്പോ ഞാൻ വിളിക്കുന്നു അപ്പോൾ ഇവിടെ എത്തിക്കോളൂ. പോലീസ് ഉത്തരവനുസരിക്കേണ്ടത് ഒരു പൗരന്റെ ചുമതലയാണ്. എത്തിക്കോളാം. തൽക്കാലം എനിക്ക് പോകാം. പോകാം.
എന്നെ രക്ഷിക്കണം സാർ. കാര്യം പറയൂ. എന്നെ പിടിച്ചോണ്ട് പോയ രണ്ടുപേര് വീട്ടിൽ വന്നിരിക്കുന്നു. ഗവൺമെന്റ് ആൾക്കാരാണ്? അല്ല, രണ്ട് കൊമ്പമീശക്കാരാ, പോലീസുകാരാണെന്ന് അമ്മ പറഞ്ഞു. ഞാൻ ആരെ പറയുന്ന തെക്കൂട്ട് ചാടി ഓടിപ്പോന്നു. നീ എന്തിനാ പോലീസ് പിടിക്കുന്നത്? ആ, നീ തുറന്നു പറയൂ, നീ എന്തെങ്കിലും കുറ്റം ചെയ്തു? കുറ്റം ചെയ്താലേ പോലീസ് പിടിക്കും. ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല, സത്യം. നീ ചില ദിവസം രാത്രിയിൽ വീട്ടിൽ നിന്നും പുറത്തു പോകാറുണ്ട്. ഈ ചേട്ടനോട് സത്യം പറ. പോകാറുണ്ടെന്ന് ചേട്ടൻ അറിയില്ലേ? എനിക്കെങ്ങനെ അറിയാം? ചേട്ടനെ കാണാനല്ലേ ഞാൻ വരുന്നത്. എങ്കിലും അർദ്ധരാത്രി കള്ളിയങ്കാട്ട് വഴിയല്ലേ നീ വരുന്നതും പോകുന്നതും? എന്റെ ചേട്ടനെ കാണാൻ കള്ളിയങ്കാടല്ല, ഏഴാങ്കടൻ നീന്തി ഞാൻ വരും. അതെനിക്കറിയാം, പക്ഷേ കളിയങ്കാട്ട് നീലി ഇപ്പോഴും ഉണ്ടെന്ന് പറയുന്നുണ്ട്. നീലിയെ നിനക്ക് പേടിയില്ല? ഒട്ടും പേടിയില്ല. അതെന്താ? അതേ, ഒരു രഹസ്യമാ. ആ രഹസ്യമാണ് എനിക്ക് അറിയേണ്ടത്. കള്ളിയങ്കാട്ട് നീലി പെണ്ണുങ്ങളെ ഉപദ്രവിക്കുകയില്ല, ആണുങ്ങളെ മാത്രമേ കീറി ചോര കുടിക്കൂ. ഓഹോ, എനിക്ക് ഈ രഹസ്യം അറിയില്ലേ. ഞാനിനി വീട്ടിൽ പോവില്ല, ഞാനും കൂടി ഇവിടെ താമസിക്കും. അത് പറ്റില്ല, നമ്മുടെ വിവാഹം കഴിഞ്ഞേ പറ്റും. ഞാൻ ലതയുടെ വീട്ടിൽ പോയി കാര്യങ്ങൾ അന്വേഷിച്ചു വരാം. പോലീസ് ഇവിടെയും വരുമോ? തൽക്കാലം വരില്ല എന്ന് വിശ്വസിക്കാം. അതൊക്കെ കോടതി നിശ്ചയിക്കേണ്ട കാര്യമല്ലേ. വിവരമില്ലാത്തവർ പറയുന്നത് കേട്ട് അമ്മ പരിഭ്രമിക്കുന്നു. ലത എന്റെ മുറിയിലുണ്ട്, അവളുടെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. പോരെ, കൊലപാതകത്തിന് ഉത്തരം പറയേണ്ടി വരുമെന്നും പറഞ്ഞു വെച്ചാ അവര് പോയത്. അതവർ പറഞ്ഞത് സത്യമാണ്. കൊലപാതകം ചെയ്തവരാരായിരുന്നാലും അവരുത്തരം പറഞ്ഞേ പറ്റും. അമ്മ ധൈര്യമായിരിക്കും. ഈ കൈ മാത്രമാണ് എന്റെ ധൈര്യം. ഞാൻ വരട്ടെ. സാറിനെ വിളിച്ചോ. ലത എവിടെ? അയ്യോ, ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്നല്ലോ. അയ്യോ, ഞാൻ കണ്ടില്ല സാർ. അല്ലെങ്കിലും ആ കുട്ടി വരുന്നതും പോകുന്നതും രഹസ്യമായിട്ടാണല്ലോ. നന്ദി വയ്ക്കോ. ഏമാൻ വിളിക്കുന്നു. നടന്ന് ബുദ്ധിമുട്ടണ്ട, ജീപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. കമാൻ കള്ളിയങ്കാട്ട് നീലിയെ കസ്റ്റഡിയിൽ എടുത്ത ഏക പോലീസ് ഉദ്യോഗസ്ഥൻ ഞാനാ. ചേട്ടാ, എനിക്കൊന്നും അറിയില്ല, ഇവരെന്നെ പൂട്ടിയിട്ടിരിക്കാൻ. ഒന്ന് തുറന്നുവിടാ പറയൂ. മനുഷ്യ സ്ത്രീയാണെങ്കിൽ തുറന്നുവിടാമായിരുന്നു, പക്ഷെ നീ യക്ഷിയല്ലേ. കള്ളിയങ്കാട്ട് നീലി. അയ്യോ അല്ല, എന്റെ പേര് ലതയാണ്. ഇവളാണ് കള്ളിയങ്കാട്ട് നീലി എന്ന് പറയുന്നത്, എനിക്ക് മനസ്സിലായില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി ഞാൻ കള്ളിയങ്കാട്ടുണ്ടായിരുന്നു. നീലിയുടെ വേഷത്തിൽ ഇവൾ നടന്നു നിന്നത് ഞാൻ കണ്ടതാണ്. എന്നാൽ പിന്നെ ഉടനെ തന്നെ കസ്റ്റഡിയിൽ എടുക്കാൻ ഞാൻ എന്നെ കണ്ട മാത്രയിൽ ഇവൾ ഇരുട്ടിലേക്കൂടി മറഞ്ഞവൾ. സത്യമാണല്ലേ. ഈ നാടകം ഇവിടെ വേണ്ട, ഇതിൽ നിങ്ങൾ നിരപരാധിയാണെന്ന് ഇനി അഭിനയിക്കരുത്. സാറ് പറയുന്നത് ശരിയായിരിക്കും. അയ്യോ അല്ല ചേട്ടാ, സത്യമല്ല. ഇവൾ ഒരു പക്ഷേ കള്ളിയങ്കാട്ടിൽ നീലിയെ അഭിനയിക്കും. ഞാൻ നിരപരാധിയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ എന്ത് വിശ്വസിക്കണം, എത്രത്തോളം വിശ്വസിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. ഈ നാട് ചുടിനെ കൊള്ളിച്ച കള്ളിയങ്കാട്ട് നീലിയെ ഒരു നോക്ക് കാണാൻ നാട്ടുകാർ വേളം കൂട്ടുകയാണ്. നീലിയെ നിനക്ക് പേടിയില്ല? ഒട്ടും പേടിയില്ല. അതെന്താ? അതേ, ഒരു രഹസ്യമാണ്.
ആ രഹസ്യമാണ് എനിക്ക് അറിയേണ്ടത്. കല്ല്യാൻകാട്ടിൽ നീ പെണ്ണുങ്ങളെ ഉപദ്രവിക്കുകയില്ല. മിസ്റ്റർ ഹേമചന്ദ്രൻ ഈ പെൺകുട്ടിയുമായി സ്നേഹബന്ധത്തിലായിരുന്നു എന്നല്ലാതെ അവളുടെ മറ്റു കാര്യങ്ങളിൽ പങ്കുള്ളതായി യാതൊരു തെളിവുകളും കിട്ടിയിട്ടില്ല. എനിക്ക് പോവാലോ, ഞാൻ എന്റെ വീട്ടിലേക്ക് പോയി. ഒരു സ്റ്റേറ്റ്മെന്റ് എഴുതി തന്നിട്ട് പോകണം. എന്ത് സ്റ്റേറ്റ്മെന്റ്? ഇവളുടെ മറ്റ് പ്രവർത്തനങ്ങളിൽ ഒന്നും യാതൊരു പങ്കും ഇല്ല എന്ന് എഴുതാം. പോകുന്നതിന് മുമ്പ് ലത എനിക്ക് നിൽക്കാം. ഇപ്പോഴും പ്രേമമാണോ? അതെനിക്ക് തന്നെ അറിഞ്ഞു. നിന്നോട് യാത്ര ചോദിക്കാനാണ് ഞാൻ. ആർക്കും മനസ്സിലാകാത്ത രഹസ്യങ്ങളുടെ ഭാണ്ഡവും ചൂണ്ടുകൊണ്ട് പോകാൻ ഞാൻ ഇഷ്ടപ്പെട്ടു. നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയാണ് നീ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പല വിശ്വാസങ്ങളും മനസ്സിലിട്ടില്ല. ആ വിശ്വാസം അത് കോടതി തീരുമാനിക്കേണ്ട കാര്യമാണ്. വെള്ളിയാഴ്ച രാത്രി കള്ളിയാങ്കാട്ട് നീലിയുടെ വേഷത്തിൽ നീ നടന്നത് ഇൻസ്പെക്ടർ സാർ കണ്ടു എന്ന് പറയും. സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനാണ് ഇൻസ്പെക്ടർ. അദ്ദേഹം കള്ളം പറയില്ല. ഞാനും കള്ളം പറയില്ല. പറയാതിരുന്നാൽ നല്ലത്. കള്ളം ആരെയും ഇതുവരെ സത്യത്തിന് അത് കഴിയും. കഴിഞ്ഞതെല്ലാം നമുക്ക് ഇവിടെ വെച്ച് മറക്കാം. ഇവിടെ സാധാരണ പണക്കാരാണ് വന്ന് താമസിക്കാറുള്ളത്. ഞാൻ പണക്കാരനല്ല, എന്നാലും ഇതിരിക്കട്ടെ. ശങ്കരിയെ കാണുന്നില്ലല്ലോ. വിളിക്കാൻ മറ്റേ പോയിരിക്കും. സാർ പോയെന്ന് ഞാൻ പറഞ്ഞേക്കാം. ഞാൻ നിന്നെ അന്വേഷിച്ചു. സാർ ഒരിക്കലും എന്നെ അന്വേഷിച്ചിട്ടില്ല. നിന്റെ അച്ഛനോട് ചോദിച്ചു. ഇപ്പൊ എല്ലാവർക്കും മനസ്സമാധാനമായിട്ട് ഉറങ്ങാമല്ലോ. വേണമെങ്കിൽ താനും തന്റെ സേട്ടും കൂടി ഇന്ന് രാത്രി കള്ളിയങ്കാട്ട് പോയി കിടന്നൊന്ന് ഉറങ്ങി നോക്ക്. ഇന്ന് വെള്ളിയാഴ്ചയും വെളുത്തവോ വേണങ്ങത്തെ. ഏതാഴ്ചയാലെന്താടോ കള്ളിയങ്കാട്ട് നീലിയെ ഞാൻ അച്ചടിയിൽ എടുത്തില്ലേ. ഓ, പറഞ്ഞപോലെ നീലി ഇപ്പോഴും ഉണ്ടെന്നാ എന്റെ ഓർമ്മ. ഉണ്ടോ? ഉണ്ടെന്ന് പറയുന്ന എല്ലാവരെയും ഞാൻ കസ്റ്റഡിയിലെടുക്കും. ഇല്ല ഇല്ല. ആ തന്നെ സൗകര്യം പോലെ കുറച്ചിട്ട് തോന്നാം. ആ
നിങ്ങളുടെ മലയാളം പറയൂ, നമുക്ക് അറിയും, നന്നായി അറിയും, കുറച്ച് കുറച്ച് അറിയും. സന്തോഷം. ഇപ്പോ തേജിയുടെ കൈവശം മൊത്തം എത്രയുണ്ട്? 100,000. ഒറിജിനൽ ചരക്ക്? ഒറിജിനൽ, പക്ക ഒറിജിനൽ. ശരി, അപ്പോ ഞാൻ ചരക്ക് ഇരട്ടിച്ച് കൈ തരും. എനിക്ക് കമ്മീഷൻ മാത്രം തന്നാൽ മതി. നിങ്ങളുടെ അഡ്രസ് നമുക്ക് തന്നത് ഹൈദരാബാദ് കൂടെ ഫ്രണ്ടാണ്. കബൂൾ കബൂൾ. അപ്പൊ നമുക്ക് ഇപ്പൊ പോവാം. 1 മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു വരാം. മതിലോ മഹം വെക്കോ? വേണ്ട വേണ്ട, ചരക്ക് ഇപ്പൊ എടുക്കണ്ട. രാത്രിയിലുള്ള യാത്രയാ. മാത്രവുമല്ല കല്യാൻകാടാണ് സ്ഥലം. ഇപ്പോ നീലിയുടെ ഉപദ്രവം ഇല്ലെങ്കിലും ഈ അസമയത്ത് ചരക്കുമായി ഇറങ്ങി തിരിക്കണ്ട. ജലദിയായേ സെഡ്. ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോ കുഴഞ്ഞ പ്രശ്നമായല്ലോ. ഹംകോ പഹലേ ആത്തേ തോ കുസ്റ്റിൻ കി സാഹചര്യം നഹി മിൽത്തി. കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോ കുസ്റ്റിൻ ചെയ്യാനുള്ള സാഹചര്യം എനിക്ക് കിട്ടിയില്ല. ദൈവമേ, തുംകോ പതി പതിക്കോ ബുലാവോ ഭർത്താവ്. കൺഗ്രാജുലേഷൻ. ഞാൻ ശ്യാംകോ ആത്തേ തോ. ഞാൻ പോയിട്ട് നാളെ വരാം. ദൈവമേ. ഒന്നുമില്ല സജ്ജി, വരണം. Ah!
തപ്പിയോടി തപ്പിയോടെ താൻ തുറന്നു വിട്ടോടോ വെടികൊണ്ട് കിടക്കാണ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരും അങ്ങ് നീലിയെ കസ്റ്റഡിയിൽ എടുത്ത ഉടനെ എനിക്ക് വിവരം കിട്ടി. ഇതേക്ക് അങ്ങ് മനസ്സിലായി. നോ മൈ ഞാനാ ഡി എസ് പി ഹേവ് ചെയ്ത് ഐ അപ്രീഷിയേറ്റ് യുവർ സിൻസിയർ ആൻഡ് ഹാർഡ് വർക്ക്. കള്ളിയങ്കാട് കേന്ദ്രമാക്കി ഞാനൊരു കൊള്ളസംഘം രൂപീകരിച്ചു. കള്ളിയങ്കാട്ടിൽ യക്ഷിയുണ്ടെന്ന് ഞാൻ പണ്ടേ കേട്ടിട്ടുണ്ട്. ആ യക്ഷിയുടെ പേരിൽ കൊള്ള നടത്താൻ ഞാൻ തീരുമാനിച്ചു. യഥാർത്ഥ യക്ഷിയെ ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. കണ്ടവരെ ആരെയും ഞങ്ങൾക്ക് പരിചയവുമില്ല. അതുകൊണ്ട് ജനങ്ങളുടെ അന്ധവിശ്വാസത്തെ മുതലെടുക്കാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. യക്ഷിയാക്കി മാറ്റാൻ പറ്റുന്ന ഒരു സ്ത്രീക്ക് വേണ്ടി ഞങ്ങൾ അന്വേഷിച്ചു. അപ്പോഴാണ് ബോധം നശിച്ച് ആറ്റിലൂടെ ഒഴുകി വന്ന് ഇവളെ ഞങ്ങൾക്ക് തിരിയത്. എന്നിട്ട് എന്നിട്ടെന്തും പ്ലാന് അറിയാം. ഈ നിൽക്കുന്ന ലതയുടെ സഹോദരിയാണ്. ഇവളെ ഞങ്ങൾക്ക് കിട്ടുമ്പോൾ ഇവളുടെ തലയുടെ പുറകുഭാഗത്ത് ഒരു വലിയ മുറിവുണ്ടായിരുന്നു. ചികിത്സയെല്ലാം ചെയ്ത് മുറിവുണങ്ങിയിട്ടും അവൾ സംസാരിച്ചില്ല. ഒടുവിൽ ഞങ്ങൾ ശുചീന്ദ്രത്ത് പോയി മായം വിളിക്കുന്നു. ആരാണി മായമ്മ? പറയാം.
ഹീനമായ മാർഗങ്ങളിൽ കൂടി മനുഷ്യന്റെ മനസ്സ് മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ളതിന് തെളിവാണ്. അങ്ങനെ ഇവളുടെ മനസ്സ് മാറ്റി നിങ്ങൾ ഒരു കരുവായി ഉപയോഗിച്ചു അല്ലേ? മറ്റൊരു പൊള്ള സംഘത്തിന്റെ വിധിവിഗതികൾ മനസ്സിലാക്കാൻ വേണ്ടി എനിക്ക് നാലഞ്ച് മാസം ചിലവാക്കേണ്ടി വരും. അല്ലെങ്കിൽ യക്ഷിയുടെ പേരിൽ തട്ടിപ്പ് നടത്തുന്ന ഈ സാമൂഹ്യ ദ്രോഹികൾ ഇതിനു മുൻപ് തന്നെ നമുക്ക് ഉന്മൂലനം ചെയ്യാൻ സാധിക്കുമല്ലോ. ആ കളഞ്ഞുപോയ ചേച്ചിയെ തിരിച്ചു കിട്ടിയ ദിവസമായിട്ട് നിന്ന് കരയുന്നു. ആദ്യമായി നമുക്ക് അമ്മയെ ഗോപാലകൃഷ്ണൻ തൂക്കി കൊണ്ടുവന്ന് പേടിച്ചു അവളുടെ അമ്മ വിഷമിച്ചിരിക്കുക. ഞാനിവിടെ അവളുടെ അമ്മയെ അടുത്തേക്ക് കൊണ്ടുപോയി അവരെ സമാധാനപ്പെടുത്തി. ആ സ്ത്രീ ഒരു മാനസിക രോഗിയാണ്, ചികിത്സ കൊണ്ട് അവരുടെ രോഗം മാറി. ¿Qué le pasa?